ഓക്കെ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സൈമൺ കമ്മീഷനെ കുറിച്ചാണ്. സൈമൺ കമ്മീഷൻ, അപ്പോൾ ലെറ്റ്സ് സ്റ്റാർട്ട്. ഓക്കെ, നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 1926 ഭഗത് സിംഗ് ആണ് ഭാരത് നവജവാൻ സഭ സ്ഥാപിച്ചത്. ഭാരത് നവജവാൻ സഭ ആരുടെ അണ്ടറിലായിരുന്നു? ഭഗത് സിംഗിൻ്റെ അണ്ടറിലായിരുന്നു. 1926, ഇതൊരു ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഓക്കെ, 1926 ഭഗത് സിംഗ് ആണ് നവജവാൻ സഭ ഉണ്ടാക്കിയത്. ഇത് റെവല്യൂഷണറി ഫേസ് ആണ് നമ്മൾ ഇവിടെ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പിന്നെ അടുത്ത വർഷം അഥവാ 1927 സൈമൺ കമ്മീഷൻ ഇന്ത്യയിലേക്ക് വരുന്നത്. സൈമൺ കമ്മീഷൻ ഇന്ത്യയിലേക്ക് വരുന്നത് എന്ന 1927 സൈമൺ കമ്മീഷൻ. ബോംബെയിലായിരുന്നു സൈമൺ കമ്മീഷൻ ആദ്യമായിട്ട് വന്നിരിക്കുന്നത്. ഇത് ഈ കമ്മീഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവരും ബ്രിട്ടീഷുകാരാണ്. ആൾ വൈറ്റ് കമ്മീഷനാണ്, ആൾ വൈറ്റ് കമ്മീഷൻ. ഇതിൽ 7 മെമ്പേഴ്സസാണ് ഈ കമ്മീഷനിലുള്ളത്. 7 മെമ്പേഴ്സസാണ് ഈ കമ്മീഷനിലുള്ളത്. ഇതെന്തിനാണ് വന്നതെന്ന് വെച്ചാൽ, 1919 ഇതിന് മുമ്പുള്ള ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. മോണ്ടെസ്ക്യൂ ചെംസ്ഫോർഡ് റീഫോമുണ്ട്. ആ റീഫോമിലാണ് നമുക്ക് രണ്ട് അഥവാ ഡയാർക്കി സിസ്റ്റം നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്നത്. അതിനെ റിപ്പോർട്ട് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, റിപ്പോർട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സൈമൺ കമ്മീഷൻ ഇന്ത്യയിലേക്ക് വരുന്നത്. സൈമൺ കമ്മീഷൻ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഒരു ഹ്യൂജ് പ്രൊട്ടസ്റ്റ് ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്. നടന്ന ഒരു പ്രൊട്ടസ്റ്റിൽ എക്സ്ട്രീമിസ്റ്റ് ലീഡറായ ലാലാ ലജ്പത് റായി വധിക്കപ്പെട്ടു അഥവാ മരിച്ചു. ലാത്തി ചാർജിലാണ് മരിച്ചത്. ആ ലാത്തി ചാർജ് ചെയ്തത് സ്കോൺഡ്രസ് ആണ്. സ്കോൺഡ്രസ് സൂപ്രണ്ടൻ്റ് ഓഫ് പോലീസാണ് സ്കോൺഡ്രസ്. അതിന് ഓർഡർ കൊടുത്തിരിക്കുന്ന ആളായിരുന്നു സ്കോട്ട്. ആണ്. അപ്പോൾ നമുക്കൊന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം. 1927 സൈമൺ കമ്മീഷൻ ഇന്ത്യയിലേക്ക് വന്നിരിക്കുന്നത്. 1927 ബോംബെയിലായിരുന്നു വന്നിരുന്നത്. സൈമൺ കമ്മീഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവരും വൈറ്റാണ്. അതുകൊണ്ടാണ് എല്ലാം സായിപ്പന്മാരാണ്, എല്ലാവരും ബ്രിട്ടീഷുകാരായിരുന്നു. അതിൽ 7 മെമ്പേഴ്സസാണ് സൈമൺ കമ്മീഷനിലുള്ളത്. മോണ്ടെസ്ക്യൂ ചെംസ്ഫോർഡ് റീഫോമിൻ്റെ റിപ്പോർട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അഥവാ അതിലാണ് ഡയാർക്കി സിസ്റ്റം ഉള്ളത്. അതേപോലെ തന്നെ അതിനെ തുടർന്ന് ഒരുപാട് പ്രൊട്ടസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. അത് ലാഹോറിലെ ഒരു എക്സ്ട്രീമിസ്റ്റ് ലീഡറായ ലാലാ ലജ്പത് റായി ലാത്തി ചാർജിൽ മരിച്ചു. ലാത്തി ചാർജ് ചെയ്തത് സ്കോൺഡ്രസ് എന്ന് പറയുന്ന സൂപ്രണ്ടൻ്റ് ഓഫ് പോലീസാണ്. അതിന് ഓർഡർ കൊടുത്തിരുന്നത് സ്കോട്ട് ആണ്. ഇതാണ് ഇതിൻ്റെ മെയിൻ പോയിൻറ്റ്സ്.